ദേശീയ സരസ് മേളയുടെ ഭാഗമായുള്ള വർണ്ണ സരസ് ചിത്രരചന ക്യാമ്പ് നിറച്ചാർത്തായി. 2026 ജനുവരിയിൽ 2 മുതൽ 11 വരെ മുനമ്പറമ്പത്ത് മൈതാനത്ത് നടക്കുന്ന ദേശീയ സരസ് മേളയുടെ ഭാഗമായാണ് വർണ്ണ സരസ് എന്ന പേരിൽ ചിത്രരചന ക്യാമ്പ് നടന്നത്. രാവിലെ 10-ന് കലയും ആശയും ഒരുമിക്കുന്ന ചിത്രരചന ക്യാമ്പിൽ 20ഓളം കലാകാരന്മാരാണ് പങ്കെടുത്ത് അവരുടെ സൃഷ്ടികൾ ക്യാൻവാസിൽ പകർത്തിയത്. 2026 ജനുവരിയിൽ 2 മുതൽ 11 വരെ മുനമ്പറമ്പത്ത് മൈതാനത്ത് നടക്കുന്ന ദേശീയ സരസ് മേളയുടെ ഭാഗമായി വർണ്ണ സരസ് ചിത്രങ്ങളുടെ പ്രദർശനവും നടക്കും. തൃത്താലയിലെ ചിത്രരചനക്കാരുടെ കൂട്ടായ്മയായ ആർട്ടിസ്റ്റ് അംഗങ്ങളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ് PR കുഞ്ഞുണ്ണി, കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ അനുരാധ S, MLA-മാരായ VK ചന്ദ്രൻ, TP കുഞ്ഞുണ്ണി, കുടുംബശ്രീ അംഗങ്ങൾ, മറ്റു രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.